ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ കനോ ക്രിയേഷൻ. എല്ലാവർക്കും കനോ ക്രിയേഷനിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മള് നമ്മുടെ ബെല്ലി ഫാറ്റ് എങ്ങനെ റെഡ്യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട്. അതായത് നമുക്ക് കൊടവയറുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ വയറ് ചാടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബെല്ലി ഫാറ്റ് എങ്ങനെ റെഡ്യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ ആ ഒരു ബെല്ലി ഫാറ്റ് വന്നിട്ട് കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ചെയ്ത് കളയാനായിട്ടുള്ള നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് കൂടെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണണം കേട്ടോ. ആ ഒരു ഡ്രിങ്ക് നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം, എങ്കിൽ മാത്രമാണ് എഫക്റ്റീവ് ആയിട്ട് നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ 2 ദിവസം കൊണ്ട് തന്നെ ബെല്ലി ഫാറ്റിന് ഒരു റെഡ്യൂസ് ഉണ്ടാകുകയുള്ളൂ. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ ആയിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീണ്ടല്ലോ നമ്മുടെ ചാനലിൽ ഒരുപാട് പേരും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ പ്ലീസ് ഡു സബ്സ്ക്രൈബ് മൈ ചാനൽ. അതുപോലെ തന്നെ അടുത്തുള്ള കുഞ്ഞു ബെലായ്ക്കനോട് ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ, എങ്കിലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടി. നമ്മൾ എപ്പോ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് അപ്പൊ തന്നെ കാണാനായിട്ട് പറ്റിയൊക്കെ ചെയ്യുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം വീഡിയോസ് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ ബെല്ലി ഫാറ്റ്, അതായത് നമുക്ക് കുടവയറുണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ് ചിലരുടെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓവറോൾ ബോഡി നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര വണ്ണമൊന്നും ഉണ്ടാവില്ല, പക്ഷേങ്കിൽ നമുക്ക് വയറ് ചാടിയിട്ടുണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണ്, അതിന്റെ റീസൺസ് എന്തുകൊണ്ടാണെന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് മെയിൻ ആയിട്ടും ബോഡിക്ക് ആവശ്യമായിട്ടുള്ള കലോറീസിൽ കൂടുതൽ നമ്മൾ ഇൻടേക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ ബോഡിക്ക് അതിന് വേണ്ടുന്ന രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളും ഒന്നും കൊടുക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു എന്താ പറഞ്ഞ കലോറീസ് വന്നിട്ട് ഫാറ്റ് ആയിട്ട് നമ്മുടെ സ്റ്റൊമക്കിൽ ഡിപ്പോസിറ്റ് ചെയ്യും. അങ്ങനെയാണ് നമുക്ക് കുടവയർ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ കുടവയറിന്റെ പ്രോബ്ലം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, വയറ് ചാടുന്ന പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരുപാട് കലോറീസ് ഉള്ള ഫുഡ് ഇൻടേക്ക് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ആവശ്യമായിട്ടുള്ള കലോറീസ് മാത്രം എടുക്കുക. അതല്ല, നിങ്ങൾ ഒരുപാട് കലോറീസ് ഉള്ള ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള എക്സസൈസും കാര്യങ്ങളിലൂടെ തന്നെ ആ ഒരു ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ട് ബോഡിയിൽ നിന്നും ബേൺ ചെയ്ത് കളയാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സ്റ്റൊമക്ക് വന്നിട്ട് ഇങ്ങനെ ചാടിയിട്ട് ഉണ്ടാവില്ല. ഓക്കെ, പണ്ടത്തേക്ക് ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ചോറാണല്ലേ. അപ്പൊ പണ്ടുള്ള ആൾക്കാർ ചോറ് കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിലും അവർ അതിനനുസരിച്ചിട്ടുള്ള ജോലികൾ ചെയ്തിട്ട് ആ ഒരു കലോറീസ് കൂടുതലായിട്ട് കിട്ടണ ചോറിൽ നിന്നാണ് കൂടുതൽ കലോറീസ് കിട്ടുന്നത്. അപ്പൊ ആ ഒരു കലോറീസ് കംപ്ലീറ്റ്ലി ബേൺ ചെയ്ത് കളയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവില്ല. പക്ഷെ ഇന്നത്തെ കുട്ടികൾ ചോറ് കഴിക്കുന്നുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള എക്സസൈസോ കാര്യങ്ങളോ ചെയ്യാണ്ട് ഫാറ്റ് അങ്ങനെ വന്നിട്ട് സ്റ്റൊമക്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയും നമുക്ക് വയറ് ചാടുകയും ചെയ്യും. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾ വയറ് ചാടുന്നുണ്ട്, നമ്മുടെ സ്റ്റൊമക്ക് വന്നിട്ട് ഭയങ്കര ബ്ലോട്ടിംഗ് ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറ് കുറച്ച് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ചോറിനകത്ത് ഒരുപാട് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ കഴിച്ചിട്ട് അങ്ങനെയും പോയി കിടന്നിട്ടുണ്ടെങ്കിൽ ആ ഫാറ്റ് എല്ലാം വന്നിട്ട് സ്റ്റൊമക്കിൽ ഡിപ്പോസിറ്റ് ചെയ്യും. അങ്ങനെ നമുക്ക് ഇങ്ങനത്തുള്ള ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാവുന്നതായിരിക്കും. അപ്പൊ ചോറ് നമുക്ക് കഴിക്കാം, കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യേണ്ടതല്ല. അതിന്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് നമ്മൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ പറയുകയാണെങ്കിൽ ഫ്രൂട്ട് ജ്യൂസസ് ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ കഴിക്കുമ്പോൾ ഷുഗർ ആഡ് ചെയ്ത് കഴിക്കാണ്ടിരിക്കുക. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ എന്താ ഷുഗർ ആഡഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് കഴിക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് പിന്നീട് നമ്മൾ ഷുഗർ ആഡ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ നമ്മൾ ഇങ്ങനത്തുള്ള ഫ്രൂട്ട് ജ്യൂസസ് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും അല്ലെ, അതിനകത്ത് എഴുതിയിട്ടുണ്ട് നോ പ്രിസർവേറ്റീവ്സ് ആഡഡ്, നോ ഷുഗർ ആഡഡ് എന്നൊക്കെ എഴുതുന്നെങ്കിൽ പോലും അവര് അത് കേടുകൂടാണ്ടിരിക്കാനായിട്ട് അതിനകത്ത് ഷുഗർ ആഡ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ഇതിങ്ങനെ നിരവധി നമ്മളിങ്ങനെ കടയിൽ നിന്നൊക്കെ മേടിച്ച് കുടിക്കുന്നതിലൂടെയും നമുക്ക് ഫാറ്റ് കൂടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഷുഗറി ഫുഡ്സ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക, അതുപോലെ തന്നെ ചോറിന്റെ അളവ് കുറയ്ക്കുക. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഫുഡിനകത്ത് ഒരുപാട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. വെജിറ്റബിൾസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് കലോറീസ് നമ്മൾ ഇൻടേക്ക് ചെയ്യില്ല, അപ്പം ഒരുപാട് ഫാറ്റ് വന്നിട്ട് സ്റ്റൊമക്കിൽ ഡിപ്പോസിറ്റ് ആവുകയും ചെയ്യില്ല. അതുപോലെ തന്നെ നിങ്ങൾ ചോക്ലേറ്റ്സ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മിൽക്ക് ചോക്ലേറ്റ്സ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനകത്തൊക്കെ ഒരുപാട് കലോറീസ് ആണ്. നമ്മൾ ചില ഫുഡ്സ് കാണുമ്പോഴത്തേക്കും ഇച്ചിരിയേ ഉള്ളൂ എന്ന് കരുതും, പക്ഷെ അതിനകത്ത് നിറയെ കലോറീസ് ഉള്ള ഫുഡായിരിക്കും. അപ്പൊ ഇങ്ങനെ നമ്മൾ എന്താ എക്സസൈസിലൂടെയും അല്ലെന്നുണ്ടെങ്കിൽ ഡയറ്റിലൂടെയും ഒക്കെ സ്റ്റൊമക്കിനെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെയുള്ള ഫുഡ്സ് കാണുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് അവോയ്ഡ് ചെയ്യുക. അപ്പൊ തന്നെ നമ്മുടെ വയറ് നന്നായിട്ട് കുറയുന്നതായിരിക്കും. അപ്പൊ ഇതൊന്നും അല്ലാണ്ട് ഈ ഒരു ഫുഡും കാര്യങ്ങളും ഒക്കെ കൺട്രോൾ ചെയ്ത് ഡയറ്റും എക്സസൈസും ഒന്നും കൺട്രോൾ ചെയ്തിട്ടും നിങ്ങളുടെ വയറ് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ, ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാനായിട്ട് പോകുന്നത്. ഈ ഒരു ഡ്രിങ്ക് വന്നിട്ട് നിങ്ങൾ ഇങ്ങനത്തുള്ള എന്താ ചോറും കാര്യങ്ങളും ഒക്കെ ഒരുപാട് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ പോലും ഇത് നന്നായിട്ട് നമ്മുടെ
ബോഡിയിലുള്ള ഫാറ്റിനെ നന്നായിട്ട് ഹീൽ ചെയ്ത് കളയുന്നുണ്ട്. അപ്പൊ അത്ര എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ്. അപ്പൊ ഒരു ഡ്രിങ്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിക്കണില്ല, ജസ്റ്റ് ഞാൻ പറയുകയാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് പ്രിപ്പയർ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു 2 weeks അല്ലെങ്കിൽ ഒരു 1 week എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് തന്നെയായിരിക്കും ഈ ഒരു ഡ്രിങ്കിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ജസ്റ്റ് 2 days ആകുമ്പോൾ തന്നെ അതിന്റെ ഒരു റിസൾട്ട് കണ്ടു തുടങ്ങും. പിന്നെ ഒരു 1 week ആകുമ്പോഴത്തേക്കും എന്തായാലും നിങ്ങളുടെ ബെല്ലി ഫാറ്റ് നന്നായിട്ട് പോയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ്ലി തന്നെ നിങ്ങൾ ഈ ഒരു ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ജിഞ്ചർ വേണം. ജിഞ്ചർ വന്നിട്ട് 1 കഷ്ണം ഇഞ്ചിയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പോണത്. അപ്പൊ ഇഞ്ചിയിൽ കൂടുതലായിട്ടും എന്തൊക്കെയാണ്, ആന്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് അത് 1/2 lemon ആണ്. ലെമണിന്റെ കാര്യം നമുക്കറിയാം, റിച്ച് ഓഫ് വൈറ്റമിൻ സി ആണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ടും സഹായിക്കുന്നതാണ്. അപ്പം ഇത് രണ്ടുമാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് വന്നിട്ട്. പിന്നെ നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഹണി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് മതിയാവും. ഇത് എഫക്റ്റീവ് ആണ് എങ്കിൽ പോലും കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് മിന്റ് ലീവ്സും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നാൽ മതി. അപ്പൊ ഇത് പ്രിപ്പയർ ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ, നമ്മൾ തലേദിവസം രാത്രിയാണ് ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കണത്. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ നമ്മൾ വെറും വയറ്റിൽ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ ഇതിങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ആവശ്യമായിട്ടുള്ള വാട്ടറല്ല, അതായത് നമുക്ക് 1 glass വാട്ടർ കുടിക്കാൻ പറ്റുമെങ്കിൽ, ഈ ഒരു ഡ്രിങ്ക് കുടിക്കാൻ പറ്റുമെങ്കിൽ 1 glass വാട്ടർ എടുക്കാം. ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്തതിന് ശേഷം ഈ ഒരു ഇഞ്ചി ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ക്രഷ് ചെയ്തിട്ട് ഈ ഒരു വാട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ചൂടാറിയ ശേഷം അങ്ങനെ അടച്ചു വെക്കുക. നിങ്ങൾക്ക് കുറച്ചുകൂടെ എന്താ എഫക്റ്റീവ് ആയിട്ട് റിസൾട്ട് വേണം അല്ലെങ്കിൽ ഫാസ്റ്റ് ആയിട്ട് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് മിന്റ് ലീവ്സും കൂടെ ആ ഒരു വാട്ടറിൽ ആഡ് ചെയ്ത് അങ്ങനെ അടച്ചു വെക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഡേ മോർണിംഗിൽ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു വാട്ടർ സ്ട്രെയിൻ ചെയ്തിട്ട് കുടിക്കാം. ഓക്കെ, ജിഞ്ചർ ക്രഷ് ചെയ്തിട്ടേക്കാണല്ലോ, സോ അതൊന്ന് സ്ട്രെയിൻ ചെയ്തതിന് ശേഷം ആ ഒരു വാട്ടർ നിങ്ങൾക്ക് അങ്ങനെ കുടിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ല, ഇഞ്ചിയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ 1 spoon ഹണി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഹണിയും നമുക്ക് നല്ലതാണ് കേട്ടോ, ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റപ്പ് ചെയ്യാനൊക്കെ ഹണി വളരെ നല്ലതാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൊറോണ ടൈമിൽ, കോവിഡ് ടൈമിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ടും പറ്റിയ ഒരു ഡ്രിങ്ക് ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്തായാലും ഈ ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ബെല്ലി ഫാറ്റ് എന്തായാലും റെഡ്യൂസ് ആവുന്നതായിരിക്കും. 1 weekനുള്ളിൽ ബെല്ലി ഫാറ്റ് കംപ്ലീറ്റ്ലി റെഡ്യൂസ് ആയിട്ട് നല്ല സ്ലിം ആയിട്ടുള്ള ഒരു ബെല്ലി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റും കുറച്ച് റെഡ്യൂസ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കൂടെ തന്നെ ഈ ഫുഡ് ഐറ്റംസ് ഒഴിവാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവോയ്ഡ് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് പ്ലീസ് ഡു സബ്സ്ക്രൈബ് മൈ ചാനൽ. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണം പ്രസ് ചെയ്യണം, ഓൾ ഓൺ ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.